ഹായ് ഹമാര ചേച്ചിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ള സിൽവറിന്റെയും മാലകളുടെ കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്. ഇത് നമ്മുടെ സിൽവറിന്റെ പല പല വെറൈറ്റീസ് ആയിട്ടുള്ള ചെയിൻസുകളാണ്. ഇതെല്ലാം ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് നമ്മുടെ ഗോൾഡ് കളർ, റോസ് കളർ, സിൽവർ കളർ മിക്സ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇത് നമ്മുടെ സിൽവറിൽ നല്ല അടിപൊളി ഡിസൈനാണ്. ലോക്കറ്റ് വന്നിട്ട് സ്റ്റോൺ ടൈപ്പ്. പിന്നെ ഇത് 3 കളർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ചെയിനാണ്. ഗോൾഡ് കളർ കോട്ടിങ്, റോസ് കളർ കോട്ടിങ്, നമ്മുടെ സിൽവർ കളർ. ഇതെല്ലാം പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്, വലിയ വെയിറ്റ് ഉള്ളതല്ല. 1000-1200 അതിനുള്ളിൽ നിൽക്കുന്ന ടൈപ്പാണ്. വെയിറ്റ് മാറുന്നതനുസരിച്ച് റേറ്റും മാറും. ഇതെല്ലാം റോസ് സിൽവറിൻ്റെ കളക്ഷൻസ് തന്നെയാണ്. ഇത് ഓരോന്നും ഓരോ ഡിസൈൻസ് ആണ്. ഇതൊക്കെ സാമ്പിൾ കളക്ഷൻസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ പല വെറൈറ്റീസും അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് ഹമാര ചോയ്സ്, SS കവിൾ റോഡ്, തമ്പാനൂർ. ഓൺലൈൻ ഷോപ്പിംഗ് അവൈലബിൾ ആണ്. ഇത് വെയിറ്റ് അനുസരിച്ച് റേറ്റ് മാറും. ഇതൊക്കെ ഒരു 1000 എബോവ് റേഞ്ച് വരും. ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ള ടൈപ്പാണ്. 5 പിടി 6 പിടി ആ റേഞ്ചാണ് വരുന്നത്. ഇതിന്റെ ഈ നെക്ലേസ് ടൈപ്പാണ് പറഞ്ഞത്. 1000-1200 ആ റേഞ്ചിൽ. ഇതിലും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സിമ്പിൾ ചെയിനിലും കിട്ടും ആ ഒരു റേഞ്ചിന്. വെയിറ്റ് മാറുമ്പോഴേ റേറ്റ് മാറത്തുള്ളൂ. ഇത് നമ്മുടെ റോസ് സിൽവറിന്റെ ചെയിനിൽ ഒരു സ്റ്റോൺ പോലത്തെ ഒരു ടൈപ്പ് ലോക്കറ്റ് ഉള്ളതാണ്. ഇത് ഓരോന്നും ഓരോ ഡിസൈനാണ്. എല്ലാം കാണിക്കാൻ പറ്റൂല, പാടല്ലേ, ലെങ്ത് ആയി പോകില്ലേ വീഡിയോ. ഇതൊരു സിമ്പിൾ ലോക്കറ്റ് വന്നിട്ടുള്ള ടൈപ്പാണ്. ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. നമ്മളെ സ്കൂൾ തുറക്കുന്ന ടൈമിൽ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതിങ്ങോട്ട് മാറി അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ സ്കൂൾ തുറക്കുമ്പോഴല്ലേ സിമ്പിൾ ചെയിനൊക്കെ നല്ല ഭംഗിയായിരിക്കില്ലേ, പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ ഒരു സന്തോഷമായിരിക്കില്ലേ. ഇതിൻ്റെ വെറൈറ്റീസ് ഒരുപാടുണ്ട്. സിൽവറിൻ്റെ ചെയിൻ, ആംഗ്ലെറ്റ്, കൈ ചെയിൻ വരും വീഡിയോയിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. ഷോപ്പ് വന്നിട്ട് തമ്പാനൂർ SS കോവിൽ റോഡാണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.